ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം നമ്മളിന്ന് ടൊയോട്ടയുടെ പ്രിവ്യൂ ആയിട്ടാണ് വന്നത്. അപ്പം പ്രിവ്യൂയുടെ എൻജിന് മാറാനാണ് നമ്മളെ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് അയച്ചിട്ടത്. അപ്പോൾ ഇതൊരു 2010 മോഡൽ ടൊയോട്ട പ്രിവ്യൂ ആണ്. അപ്പം നമ്മൾ എൻജിൻ അയക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ബമ്പറും ഫ്രണ്ട് ക്രോസ് റേഡിയേറ്റർ ഇതൊക്കെ അയച്ച് മാറ്റിയത്. പല ആൾക്കാരും പല ടെക്നിക്കാണ്. ചില ആൾക്കാർ ഇത് ക്രോസ് അയച്ച് താഴ്ന്ന് അയച്ചെടുക്കലാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ളൊരു വേ കൂടി നമ്മൾ അയച്ചെടുത്തതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻജിന്. അപ്പം നമ്മൾ ഈ എൻജിൻ മാറ്റി പുതിയ എൻജിനും ഗിയർ ബോക്സും കൂടി സെറ്റ് ചെയ്ത് കയറ്റാനുള്ള പ്ലാനിലാണ്.